ഇവിടെ ഒരു യു പൈപ്പ് വരും, അതിന് 2 സപ്പോർട്ടിങ് വരും. അങ്ങനെയാണ് ഇതിൻ്റെ കാനോപ്പി ഫ്രെയിം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് ഞങ്ങളിപ്പോൾ ഈ ബാക്കി ഉണ്ടായിരുന്ന അൽഗുലത്ത് സാധനങ്ങളെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഈ ബോണറ്റ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നുണ്ട്, കാരണം ബോണറ്റ് ഫുള്ള് ദ്രവിച്ച് ഷേപ്പ് ഔട്ട് ആയിട്ടുണ്ട്. ബോണറ്റിന്റെ ഒരു പ്രശ്നം വെച്ചാൽ ജീപ്പിന്റെ ബോണറ്റ് നമ്മൾ പാച്ച് വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ കുളമായിക്കൊണ്ടിരിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ ജീപ്പ്. അത് ആരൊക്കെ പാച്ച് വർക്ക് ചെയ്ത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഏതൊരു പടത്ത് ജഗതി ചുണ്ട് കാണിച്ചേക്കുന്ന പോലെ. അപ്പോൾ ഫാബ്രിക്കേഷൻ വർക്ക്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. നമസ്കാരം, റോഡീസ് ഗരാജിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതൊരു റിസ്റ്റോറേഷൻ വീഡിയോ ആണ്. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. താജ്മഹൽ പോലെ ഒരു ജീപ്പ് എന്നായിരുന്നു അതിന്റെ ക്യാപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. 1970 മോഡൽ, അതായത് 1970 മോഡൽ, 52 വർഷം പഴക്കമുള്ള ഒരു ജീപ്പ്. അത് നമ്മുടെ സുഹൃത്ത് റോഹിന്റെതാണ്. റോഹിൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും കഴിഞ്ഞ വർഷം എന്നോടൊപ്പം ഒരുപാട് വീഡിയോ ഞങ്ങൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. റോഹിൻ എടുത്തൊരു വാഹനമായിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ആരൊക്കെയോ മോഡിഫൈ ചെയ്ത് കുറേ ബെൽസ് ആൻഡ് വിസിൽസ് ഒക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഒരു ഓവർഡൺ ചെയ്തൊരു വണ്ടിയായിരുന്നു. അപ്പോൾ ആ വാഹനം എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് റോഹിൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വാഹനം വാങ്ങിച്ചത്. ഇത് മനുഷ്യൻ കണ്ടു കഴിഞ്ഞാൽ പഴിക്കാത്ത രീതിയിൽ എനിക്കൊന്ന് മോഡിഫൈ ചെയ്യാതെ റീസ്റ്റോർ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ വാഹനം ഇവിടെ കൊണ്ടുവന്ന് നമ്മളതിൻ്റെ മേൽക്കൂരയൊക്കെ അഴിച്ചു മാറ്റി അതിപ്പം പെപ്പയുടെ കൂടിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് നമ്മുടെ ഡെൻഡിങ് വർക്ക്ഷോപ്പിലായിരുന്നു. പക്ഷേ ആ സമയത്ത് റോഹിന് കുറച്ച് അസൗകര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ വാഹനം പണികൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ 1 മാസം മുമ്പ് ഞങ്ങൾ അതിൻ്റെ പണികൾ റീസ്റ്റാർട്ട് ചെയ്തു. കുറച്ച് മെക്കാനിക്കൽ വർക്ക് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്തത് ഇതൊരു സോഫ്റ്റ് ടോപ്പ് ആക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ സ്ട്രക്ചർ, അതിന് ഫ്രെയിം വർക്ക് നമ്മളൊന്ന് ശരിയാക്കിയെടുക്കുകയായിരുന്നു. നമ്മൾ വണ്ടിയുടെ മുകളിലുണ്ടായിരുന്ന വലിയ അക്രിലിക് റൂഫൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ സോഫ്റ്റ് ടോപ്പ് ആക്കാനുള്ള ഫ്രെയിം വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഫ്രെയിം വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പെയിൻറ്റിങ്ങിന് കൊണ്ടുവന്നപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്, ഇതിവിടെ കൊണ്ടൊന്നും തീരത്തില്ല. കാരണം അതിൻ്റെ ഗ്ലാസ് ഫ്രെയിമിന് താഴെ നമ്മുടെ സാധാരണ ഇവിടെയുള്ള നാട്ടുമ്പുറത്ത് നമ്മുടെ ജീപ്പ് വർക്ക്ഷോപ്പിലൊക്കെ പറയുന്ന പോലെ കട്ടിംഗ് ഡാഷ് എന്ന് വിളിക്കുന്ന ആ ഒരു പോർഷൻ അവിടെ ഫുള്ള് ദ്രവിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് രണ്ടാമത് ഡെൻഡിങ് വർക്ക്ഷോപ്പിൽ പോയിട്ട് നമ്മുടെ ഡെൻഡർ, നമ്മുടെ പാച്ചൻ റജിപ്പാച്ചനെ വിളിച്ചിട്ട് ആ ഡാഷ് ടോപ്പ് കംപ്ലീറ്റ് മാറ്റി പുതിയ ഗ്ലാസ് ഫ്രെയിമൊക്കെ വെച്ചു. അങ്ങനെ ഇനി വണ്ടി നമുക്കൊരു വാട്ടർ വാഷിന് കൊണ്ട് കൊടുക്കാം.
ഇപ്പോൾ ഇവൻ്റെ ഗ്ലാസ് ഫ്രെയിമും അതുപോലെ തന്നെ സീറ്റും എല്ലാം നമ്മൾ അഴിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗമൊക്കെ നമ്മൾ ഫില്ലറൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി. ഇനിയിപ്പോൾ അത് ഫുള്ള് സാൻഡ് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം കംപ്ലീറ്റ് നമുക്ക് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് ഇപ്പോക്സി പ്രൈമർ 2 പാക്ക് ഇപ്പോക്സി പ്രൈമർ അടിച്ച് ഈ തുരുമ്പെല്ലാം കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. അതുപോലെ തന്നെ ഈ ഡാഷ് കംപ്ലീറ്റ് ക്ലീനാക്കി എടുക്കണം. ഈ ഇരിക്കുന്ന സ്റ്റിയറിംഗ് വീലൊക്കെ മാരുതി 800-ൻ്റെ ആണ്. അതൊക്കെ മാറ്റിയിട്ട് ഒറിജിനൽ സ്റ്റിയറിംഗ് വേണമെന്നാണ് റോഹിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് സോഴ്സ് ചെയ്യണം. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ചെയ്തിട്ട് ഇത് ഈ ബമ്പറൊക്കെ ടെയിൽ ലാമ്പൊക്കെ വെക്കാനുള്ള ബ്രാക്കറ്റും ഒക്കെ ചെയ്തു. ഇതാണ് നമ്മൾ മാറിയ ആ ഡാഷ് ടോപ്പ്. ഇതിലിരിക്കുന്ന എൻജിൻ മഹീന്ദ്രയുടെ ഐഡിയ എഞ്ചിനാണ്. അതായത് സ്ലോ സ്പീഡ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ എഞ്ചിനാണ്. ഇത് ഒരു 1970-കളുടെ അവസാനത്തിൽ ഒരുപാട് വാഹനങ്ങൾ ഇന്ത്യയിൽ ഡീസലൈസ് ചെയ്തു. ആ കൂട്ടത്തിൽ ഡീസലൈസ് ആയി പോയൊരു വണ്ടിയാണ്. ഇത് ഒറിജിനലി പെട്രോളാണ് വന്നിരുന്നത്. ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ആദ്യ ഘട്ടം നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഫുള്ള് വയർ ബ്രഷ് വീലിട്ട് പിടിച്ച് ഇതിൻ്റെ തുരുമ്പുള്ള ഭാഗങ്ങളെല്ലാം ചിരണ്ടി വൃത്തിയാക്കി. അതുപോലെ ബെയർ മെറ്റലായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ 2 പാക്ക് ഇപ്പോക്സി പ്രൈമർ അടിച്ചു. ഞാൻ പ്രൈമർ കാണിച്ചു തരാം. നമ്മൾ ഉപയോഗിക്കുന്ന പ്രൈമർ എന്ന് പറയുന്നത് SD എന്ന കമ്പനിയുടെ ഈ പ്രൈമറാണ്, സൂപ്പർ ഇപ്പോക്സി. ഇതിങ്ങനെ 2 പാക്കായിട്ടാണ് വരുന്നത്. ഈ ഒരു ബേസ് പാക്കും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഹാർഡനറും വരും. ഇത് രണ്ടും ചേർത്താണ് പ്രൈമർ നമ്മൾ അടിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഏകദേശം പരിപാടിയെല്ലാം ഒതുക്കിയിരിക്കുകയാണ്. ഒറ്റയ്ക്ക് കിടന്ന് നല്ല പണിയായിരുന്നു. ഈ സമാധാനമായിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം. തന്നെയല്ല, നമ്മളിപ്പോൾ അടിച്ചേക്കുന്ന ഈ പ്രൈമർ ഒന്ന് ക്യൂറായി വരാൻ എന്തായാലും ഒരു 12 മണിക്കൂറെങ്കിലും മിനിമം നമ്മൾ കൊടുക്കണം. 24 മണിക്കൂർ കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ എന്നാണ് പൊതുവെ എല്ലാവരും ഇതിൽ പെയിൻറ്റിങ്ങിലെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ 24 hours ക്യൂറിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ബോഡി ഫില്ലറിൻ്റെ വർക്ക്, ബാക്കി ഫിനിഷിംഗ് എല്ലാം ചെയ്തിട്ട് പെയിൻറ്റിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ കാത്തിരിക്കുക. മറ്റു റിസോർഷൻ വർക്കുകളും പുറകെ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഈ പുതിയ ടെസ്റ്റ് റൈഡ് വീഡിയോകളൊന്നും അടുത്ത കാലത്ത് തന്നെ ഉടനെ ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് വർക്ക്ഷോപ്പിൽ ഒരുപാട് പണികൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള ജോലികളിൽ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ട്രെയിനീസിനെ നോക്കുന്നുണ്ട്. മാസം ആകർഷകമായിട്ടുള്ള ശമ്പളം, അതുപോലെ തന്നെ ട്രാവലിംഗ് അലവൻസ്. തിരുവല്ല റാന്നി പ്രദേശത്തുള്ള ആളുകൾക്കാണെങ്കിൽ അത് ട്രാവലിംഗ് അലവൻസ് കൊണ്ട് നമുക്ക് തരാം. അങ്ങനെ പെയിൻറ്റിങ്, അതുപോലെ തന്നെ മെക്കാനിക്കൽ വർക്കുകളിൽ താല്പര്യമുള്ള ആളുകൾ, അതുപോലെ രജിസ്ട്രേഷൻ വർക്കുകളിൽ താല്പര്യമുള്ള ആളുകൾക്ക് ട്രെയിനീസിനെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല നമ്മുടെ ഇമെയിലിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വരാം. ഇപ്പോൾ നിലവിൽ നമ്മൾ ട്രെയിനീസിനെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വർക്കുകൾ കൂടി വരുന്നതനുസരിച്ച് വർക്കുകൾ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് മാൻ പവർ ആവശ്യമാണ്. അതുപോലെ തന്നെ പെയിൻറ്റേഴ്സ്, ഡെൻറ്റിങ് ചെയ്യുന്ന ആൾക്കാർ എല്ലാം നമ്മളിനി കൂടുതലായിട്ട് ആവശ്യം വരും. കാരണം ഒരുപാട് വർക്കുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ വർക്കുകൾ പെൻഡിങ് കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം തീർക്കാൻ ആവശ്യമായിട്ടുള്ള മാൻ പവർ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും നന്ദി, നമസ്കാരം. താങ്ക്സ് ഫോർ വാച്ചിങ്.